ഹലോ, വിക്സിനെ അമൃതാഞ്ജനേക്കാൾ റിസൾട്ട് തരുന്ന ഒരു ബാമിനി വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാലോ? പച്ചമരുന്നൊക്കെ വെച്ച് അമ്മ ഉണ്ടാക്കുന്ന ബാമാണ് കേട്ടോ. ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടി പഴയൊരു പാനോ നോൺ സ്റ്റിക്കോ എടുത്ത് ചെറിയൊരു അളുക്ക് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണയും ബീ വാക്സും കൂടി ഇട്ടിട്ട് ഇതുപോലെ ഉരുകി വരുന്നവരെ ഇളക്കി കൊടുക്കാം. ബാമിലേക്ക് വേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസ് ആണ് മെന്തോളും, പച്ചക്കർപ്പൂരവും, തൈമാളും, പുൽത്തൈലും, യൂക്കാലി ഓയിലും. ബീ വാക്സിന് പകരം വാസ്ലിൻ വേണേലും ഉപയോഗിക്കാം കേട്ടോ. ബീ വാക്സ് വെളിച്ചെണ്ണയിൽ കിടന്നൊന്ന് ഉരുകി വന്നതിന് ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം 10 ഗ്രാം പുൽത്തൈലും 10 ഗ്രാം യൂക്കാലിപ്റ്റസ് ഓയിലും 10 ഗ്രാം വീതം പച്ചക്കർപ്പൂരവും, തൈമോളും, മെന്തോളും ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇത് കട്ടിയായ ഒരു ബാം പരുവാവുന്നവരെ അടച്ചു വെച്ച് തണുക്കാൻ വെക്കാം. ഞങ്ങൾ രാത്രിയാണ് ഈ ബാം ഉണ്ടാക്കിയത്. പിറ്റേ ദിവസം ആവുമ്പോഴേക്കും ഇതേ നല്ലപോലെ കട്ടിയായി വന്നിട്ടുണ്ട്. ഒരു സൈഡ് എഫക്ട്സ് ഒന്നുമില്ലാതെ നല്ല റിസൾട്ട് തരുന്ന കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു ബാമാണ്. നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം. ഓക്കെ, ബൈ ബൈ.